വെൽക്കം ടു അവർ ചാനൽ ഇലക്ട്രിക്കൽ ഓൾ സൊല്യൂഷൻ. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഓയിൽ ടൈപ്പ് സ്റ്റാർട്ടർ സ്റ്റാർട്ടറിനെ കുറിച്ചാണ്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഒരു മില്ലിലാണ്, റൈസ് മില്ലിലാണ് നിൽക്കുന്നത്. നമുക്ക് അതിലേക്കൊന്ന് പോകാം. ഇതാണ് നമ്മളെ ഓയിൽ ടൈപ്പ് സ്റ്റാർട്ടർ സ്റ്റാർട്ടർ. ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. നമുക്കിതിൻ്റെ ഉൾഭാഗം ഒന്ന് കണക്ഷൻ എങ്ങനെയാണെന്ന് കാണാം. ഇതിലേക്ക് ഈ ഫസ്റ്റ് കാണുന്ന 3 ടൈമിലാണ് L1, L2, L3 ഇങ്ങനെ 3 ടൈമിലുണ്ടാവും. ഇതിലേക്കാണ് നമ്മൾ KCB ലൈനിൻ്റെ ഫസ്റ്റ് സപ്ലൈ വരുന്നത്. RYBത്തെ 3 ടൈമിലാണ് ഇതിലേക്ക് വരുന്നത്. ഇതാണ് നമ്മൾ A1, B1, C1 നമ്മൾ ജോയിൻ ആക്കുന്നുണ്ട്. സ്റ്റാർ കണക്ഷനാണ്. സ്റ്റാർട്ടിങ് ടോക്ക് കുറവാണ്, സ്റ്റാർട്ടിങ് കറൻറ്റും കുറവാണ് നമ്മളെ സ്റ്റാർ കണക്ഷനിൽ. ഇതാണ് B2, C2, A2. ഇത് നമ്മൾ ഓയിൽ ഇതിൽ ഫില്ല് ചെയ്യുന്നുണ്ട്. ഇത് ഹീറ്റ് ഉണ്ടാകുമ്പോൾ ലഘൂകരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ഇതിൽ ഫില്ലാക്കിയിട്ടുണ്ട്. ഇത് വർക്കിംഗ് എങ്ങനെയാണ്? നമ്മൾ സ്റ്റാറിൽ 5 സെക്കൻഡോ അല്ലെങ്കിൽ 10 സെക്കൻഡിലോ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഡെൽറ്റയിലേക്ക് മാറ്റുന്നത്. നമുക്കൊന്ന് കാണാം. നമ്മളിപ്പോൾ സ്വിച്ചിലേക്ക് പോവുകയാണ്. പുഷ് ചെയ്തു. ഇപ്പോൾ നമ്മൾ വർക്കിംഗ് സ്റ്റാറിലാണ്. ഇതിവിടെ നമ്മളെ റൈസ് മില്ലിൽ വർക്ക് ചെയ്യുന്ന 3 ഫേസ് മോട്ടറാണ്. ഇതിൻ്റെ ടെർമിനൽ ബോക്സാണ് ഇത് കാണുന്നത്. ഈ ഫസ്റ്റ് കാണുന്നതാണ് A1, സെക്കൻഡ് B1, തേർഡ് C1 ആണ്. അടിയിലും ഉണ്ടാവും ഇങ്ങനെ 3 ടെർമിനൽ. ഇതിൽ ഫസ്റ്റ് കാണുന്നത് C2, സെക്കൻഡ് കാണുന്നത് A2, തേർഡ് കാണുന്നത് B2. ഇങ്ങനെ വേണം ഈ 6 ടെർമിനൽ കണക്ഷൻ കൊടുക്കേണ്ടത്. ഇത് നമ്മളെ സ്റ്റാർട്ടറിലേക്കാണ് ഈ 6 ടെർമിനലും പോകുന്നത്. അതുകൊണ്ടാണ് സ്റ്റാർ ഡെൽറ്റയൊക്കെ കൺവേർട്ട് ചെയ്യുന്നത്. ഓക്കെ, താങ്ക്സ്.